ബറാക് ഒബാമ തന്റെ ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ ഏറ്റവും മിടുക്കരായ സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. അവിടെ സന്ദർശിച്ചപ്പോൾ ആ കൂട്ടത്തിലുള്ള മിടുക്കനായ ഒരു കുട്ടി ബറാക്കിനോട് ചോദിച്ചു, അല്ലയോ ഒബാമ, ലോകത്ത് ഒരുപാട് മനുഷ്യർ കടന്നുപോയിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ആ മനുഷ്യരിൽ ആരോടൊപ്പമാണ് താങ്കൾക്ക് ഒരു ഡിന്നർ മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ താങ്കൾ കഴിക്കാൻ ആഗ്രഹിച്ചിട്ടും അങ്ങനെ നടക്കാതെ പോയത്, അല്ലെങ്കിൽ താങ്കൾ ആരോടൊപ്പം ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്? ബറാക് ഒബാമ ഒരല്പസമയം മൗനമായി, എന്നിട്ട് പറഞ്ഞു, നീ ചോദിച്ചത് കുഴയ്ക്കുന്നൊരു ചോദ്യമാണ്. മനുഷ്യൻ്റെ ചരിത്രത്തോളം പ്രസക്തരും പ്രശസ്തരുമായ ഒരുപാട് മനുഷ്യർ കടന്നുപോയിട്ടുണ്ട്. അതിലാരോടൊപ്പം ഇരുന്നാണ് കഴിക്കുക എന്ന് ചോദിച്ചാൽ അതിൽ ഒരാളുടെ പേര് പറയാനാണ് നീ ആവശ്യപ്പെടുന്നതെങ്കിൽ ആ ഉത്തരം ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ് എന്നുള്ളതാണ്. അതെ, കാലമേറെ കഴിഞ്ഞിട്ടും ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിപ്പിക്കാൻ നിങ്ങളേറെ പ്രയാസപ്പെടുമെന്ന വാക്കുകൾ പ്രസക്തമാകുന്നതാണ് ഗാന്ധിയൻ ജീവിതത്തിൻ്റെ പ്രസക്തി. ഗാന്ധിസത്തെ എതിർക്കുന്നവരും ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമല്ലാത്തവരുമൊക്കെ ഏത് വിദേശ രാജ്യങ്ങളിലേക്ക് പോയാലും അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഗാന്ധിയൻ കോർണറോ, അല്ലെങ്കിൽ ഒരു ഗാന്ധിയൻ സ്ട്രീറ്റോ, അല്ലെങ്കിൽ ഒരു ഗാന്ധിയൻ പ്രതിമയോ ഉണ്ടാകാത്ത ഇടങ്ങൾ ലോകത്തുണ്ടാവില്ല. നിഷ്പക്ഷം നിലപാടിൽ ഈ ഗാന്ധി ജയന്തിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഗാന്ധിജിയുടെ വസ്ത്രം കണ്ടിട്ട് ഒരു പിഞ്ചുബാലൻ ഗാന്ധിജിയോട് ചോദിച്ചു, അല്ലയോ മഹാത്മാവേ, താങ്കൾക്ക് ഒരു കുർത്ത ധരിച്ചുകൂടെ? താങ്കൾ ഈ അർദ്ധനഗ്ന വേഷത്തിൽ നടക്കുന്നത് കണ്ടിട്ടുള്ള പ്രയാസം കൊണ്ട് ചോദിക്കുകയാണ് ഒരു കുർത്ത ധരിച്ചുകൂടെ എന്ന്. ഗാന്ധിജി പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമില്ല മകനെ, ഞാൻ വലിയ സമ്പന്നനൊന്നുമല്ല, അതുകൊണ്ട് എനിക്കത് തയ്ക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പിഞ്ചു കുഞ്ഞു പറഞ്ഞു, അതിനൊത്തിരി കാശ് വേണോ? അത്രയൊന്നും വേണ്ടല്ലോ, എൻ്റെ അമ്മ ഒരു തയ്യക്കാരിയാണ്, ഞാൻ അമ്മയോട് പറഞ്ഞ് അങ്ങയ്ക്കൊരു കുർത്ത തയ്ച്ചു തരാം. ഗാന്ധിജി പറഞ്ഞു, എനിക്ക് ആവശ്യമുള്ള അത്രയും കുർത്ത നിൻ്റെ അമ്മയ്ക്ക് തയ്ച്ചു തരാൻ കഴിയില്ല. കുട്ടിക്ക് വീണ്ടും കൗതുകമായി. ആ കുട്ടി ചോദിച്ചു, ഗാന്ധിജി അപ്പൂപ്പന് എത്ര കുർത്ത വേണം? ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ആറോ കുർത്തയുണ്ടെങ്കിൽ മതിയാവില്ലേ? ഗാന്ധിജി പറഞ്ഞു, അത് പോരെ മോനെ, എൻ്റെ കുടുംബത്തിൽ ഒരുപാട് അംഗങ്ങളുണ്ട്, എല്ലാവർക്കും കുർത്ത വേണ്ടേ? അവൻ ചോദിച്ചു, അത്രയും വലിയ കുടുംബമാണോ അങ്ങയുടേത്? ഗാന്ധിജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, എൻ്റെ കുടുംബത്തിൽ 40 കോടി അംഗങ്ങളുണ്ട്. ഞാനൊരു കുർത്ത ധരിക്കുമ്പോൾ ഈ 40 കോടി ജനങ്ങൾക്കും അത് ധരിക്കാനില്ലെങ്കിൽ ഞാൻ കാണിക്കുന്നത് നീതിയാണോ? നിൻ്റെ അമ്മയ്ക്ക് 40 കോടി കുർത്ത എനിക്ക് തയ്ച്ചു തരാനാവുമോ? പിഞ്ചുകുട്ടിക്ക് അത് മനസ്സിലായില്ലെങ്കിലും അവിടെ കൂടിയ ജനങ്ങൾക്ക് മുഴുവൻ ആ യാഥാർത്ഥ്യം മനസ്സിലായി. 40 കോടി ഇന്ത്യക്കാർക്ക് ഉടുക്കാൻ വസ്ത്രമില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, വാസയോഗ്യമായ വീടും ശൗചാലയം പോലും ഇല്ലാതെ ജീവിക്കുന്ന നാട്ടിൽ ഗാന്ധിജി യഥാർത്ഥത്തിൽ സ്വന്തം ജീവിതം കൊണ്ട് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് സമൂഹത്തിന് ഉറക്കെ പറഞ്ഞു കൊടുക്കാൻ തൻ്റെ കർമ്മം കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഗാന്ധിജിയെ പ്രസക്തമാക്കുന്നത്. ആയിരക്കണക്കിന് ബ്രിട്ടീഷ് പട്ടാളക്കാർ പോലും പോയിട്ട് നവഖാലിയിലെ തെരുവുകൾ ശാന്തമായില്ല. ഒടുവിൽ അവരുടെ മേലധികാരികൾ കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, എത്ര പട്ടാളം പോയാലും അത് ശാന്തമാക്കാനാവില്ല, പക്ഷേ ഒരാൾക്കേ അത് ഇന്ത്യയിൽ സാധ്യമാകൂ. ആ ഒരൊറ്റയാൾ പട്ടാളം അവിടെ പോയാൽ ആ തെരുവ് ശാന്തമാകുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയെ അവിടേക്ക് സമാധാന ദൗത്യവുമായി ആയിരക്കണക്കിന് തോക്കേന്തിയ പോലീസുകാർ പരാജയപ്പെട്ട സ്ഥലത്ത് ഗാന്ധിജിയെ അവിടെ എത്തിക്കുന്നത്. ആ ഗാന്ധിജി ചെന്നപ്പോൾ ബ്രിട്ടീഷുകാർ വിചാരിച്ചതുപോലെ തന്നെ ആ തെരുവ് ശാന്തമായി. ഗാന്ധിജി നിരാഹാരമിരുന്നാൽ ഏത് പ്രശ്നത്തിനും പ്രശ്നമുണ്ടാക്കുന്നവരും രണ്ട് കക്ഷികളും വളരെ പെട്ടെന്ന് സമാധാനത്തിലേക്കെത്തും എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ സത്യസന്ധതയും വിശ്വസ്തതയും അദ്ദേഹം നടത്തുന്ന നിരാഹാര സമരത്തിൻ്റെ ഒക്കെ പ്രസക്തിയുമാണ് അവിടെ ബോധ്യപ്പെടുന്നത്. ഇന്നാരെങ്കിലും നിരാഹാരം കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പൊതുസമൂഹത്തിന് എന്താണ് തോന്നുക? അതെ, അവിടെയാണ്
മഹാത്മാ ഗാന്ധി ജീവിക്കുന്നത്. ഫാസിസവും ഭാരതവും തമ്മിലുള്ള അകലം സത്യത്തിൽ ഗാന്ധിയോളമേ ഉള്ളൂ. ആ ഗാന്ധി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ദർശനവും ചിന്തകളും സമർപ്പിതമായ ജീവിതവുമാണ് എന്തെല്ലാം തരത്തിൽ പകരം ആളുകളെ വെച്ച് നോക്കിയിട്ടും ഒന്നും സാധ്യമല്ലാത്ത വിധം അത് തകർന്നു പോകുന്നതും തടസ്സപ്പെടുന്നതും. പിന്നെ ഇപ്പോൾ പറയാൻ കഴിയുക ഗാന്ധിജിയും ഒരു RSS വാദിയായിരുന്നുവെന്നും അല്ലെങ്കിൽ ഹിന്ദുത്വവാദിയായിരുന്നുവെന്നും ജീവിച്ചിരുന്നെങ്കിൽ RSS ആയനെ എന്നുമൊക്കെ പറയാൻ കഴിയും. ഗാന്ധിജിയെ കൊന്നത് ആരാണെന്നും എന്തിനാണ് കൊന്നതെന്നും ഇപ്പോഴും ആ രൂപം വെച്ചിട്ട് വെടിവെച്ച് കൊന്ന് ആസ്വദിക്കുന്നത് എന്തിനാണെന്നുമൊക്കെ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വ്യക്തമാണ്. ഗാന്ധിജി ആരുടെയൊക്കെയോ ഉറക്കം കെടുത്തുന്നു. ഗാന്ധിജി ആരെയൊക്കെയോ അസ്വസ്ഥമാക്കുന്നു. അബ്ദുസമദ് സമദാനിയും അതുതന്നെയാണ് പറഞ്ഞത്. ഗാന്ധിയൻ ദർശനങ്ങളുടെ അതിൻ്റെ വില പറഞ്ഞപ്പോൾ അറിയാതെ അദ്ദേഹത്തിൻ്റെ ശബ്ദമിടറിയോ എന്നെനിക്കൊരു സംശയം. ഗാന്ധിജി കേരളത്തിൽ വന്നപ്പോൾ ശിവഗിരിയിൽ പ്രസംഗിക്കാൻ വേണ്ടി പോകുമ്പോൾ സ്വാഗതം പ്രസംഗം പറഞ്ഞാൽ മഹാത്മാവ് വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ ഗാന്ധി എഴുന്നേൽക്കുന്നു. മഹാത്മാവ് തന്നെ ആരും മഹാത്മാവിനെ എങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ? എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ മഹാത്മാവല്ല, ഞാനൊരു തോട്ടിയാണ്. അങ്ങനൊരു മനുഷ്യനെ നന്ദി പറ്റുന്ന നാടാണ് ഇന്ത്യ. ഓ, ചിന്തിക്കാൻ കഴിയും. അപ്പം ഇന്നിപ്പോൾ തോട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറക്ക് പലർക്കും മനസ്സിലാവില്ല. മനസ്സിലാവും ആ വാക്ക്. മലമൂത്രങ്ങൾ നിറഞ്ഞ ഇടങ്ങൾ വൃത്തിയാക്കുന്നവരാണ് തോട്ടി പണിക്കാൻ. തോട്ടി, തോട്ടിയുടെ മകൻ അല്ലേ നോവൽ. നോവൽ പ്രശസ്തമായിട്ടുള്ള മലയാളത്തിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ട നോവലുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ചില വാക്കുകൾ, പക്ഷെ ആ വാക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടു. ഗാന്ധിജിയെ പറ്റി പറഞ്ഞെടുത്ത് ഞാൻ ആ പ്രസംഗത്തിന് ഞാൻ പറഞ്ഞു ഈ വാക്ക് പോയിക്കോട്ടെ. കുട്ടികൾക്ക് പലർക്കും അറിയില്ല, കാരണം അങ്ങനെ വിഭാഗം വേണ്ട, അങ്ങനെ ഒരു പണി തോട്ടിപ്പണി എടുക്കുന്ന ഒരു വിഭാഗം വേണ്ട. പരിഷ്കൃത സമൂഹം അത് ആവശ്യപ്പെടുന്നുണ്ട് ആ വാക്കില്ലാതാവണമെന്ന്. അങ്ങനെ നമുക്കിന്നൊരു അങ്ങനെ വിഭാഗം തൊഴിലാളികളെ അങ്ങനെ ആ പേരിൽ അറിയപ്പെടാനോ അടയാളപ്പെടുത്തപ്പെടാനോ പാടില്ല. പാടില്ല തോട്ടിപ്പണി അല്ലെങ്കിൽ തോട്ടി. പക്ഷേ ആ വാക്ക്, അത്തരം വാക്കുകൾക്കുള്ള ഒരുതരം അസ്പൃശ്യത, വാക്കുകൾക്കുള്ള അസ്പൃശ്യത ഇന്നത്തേക്കാൾ നിലനിൽക്കുന്ന ഒരു കാലത്ത് ഒരു വേദിയിൽ എഴുന്നേറ്റിട്ടൊരു സദസ്സിൻ്റെ മുമ്പിൽ ഞാനൊരു തോട്ടിയാണ് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് തിരോഭവിക്കരുത്. ഈ വാക്ക് പോയിക്കോട്ടെ, ഗാന്ധി ഒരിക്കലും ഈ നാട്ടിൽ നിന്ന് മാറിയത്. ഗാന്ധിയുടെ ഓർമ്മകൾ, ഗാന്ധി അവിടെ ഇന്നത്തെ തകരാറുകൾ ഈ രാജ്യത്തിലേക്ക് കേന്ദ്രീകരിച്ചിട്ട്, നമ്മുടെ രാജ്യത്തിലേക്ക് കേന്ദ്രീകരിച്ചിട്ട് അനുചോദിച്ചാൽ ഞാൻ പറയും ഈ മനുഷ്യനെ മറക്കുന്നതാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാരണം. അതുണ്ട്, മാധവി മാത്രമല്ല, ക്രൂരമായ അവഗണനയും. ഗാന്ധി കഥ ആവശ്യമില്ല, ഗാന്ധി അങ്ങനെ തന്നെയാണ്. അങ്ങനെ തന്നെയുണ്ട് ഗാന്ധി, അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടൊന്നും ഗാന്ധി ഇല്ലാതാവരല്ലോ. ഗാന്ധിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് വെടിവെച്ച ആളുകൾ വരെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അതുകൊട്ടെ.